ദൈവദശകം പഠന പഠന പ്രക്രിയയിലെ എല്ലാ ജ്ഞാനജിജ്ഞാസുക്കൾക്കും നമസ്കാരം. ഞാൻ വിശ്വപ്രകാശം എഫ് വിജയാനന്ദ്. പ്രിയമുള്ളവരെ, ദൈവദശകത്തിന്റെ ആമുഖം നാലാം ഭാഗത്തേക്കാണ് നാം ഇന്ന് പ്രവേശിക്കുന്നത്. എല്ലാ ജിജ്ഞാസുക്കളുടെയും ശ്രദ്ധയെ ഞാൻ ഈ വിഷയത്തിലേക്ക് ആദരപൂർവം ക്ഷണിക്കുകയാണ്. ഇന്ന് ആമുഖത്തിൽ നാം അറിയേണ്ടുന്നത് പ്രാർത്ഥന എന്നാൽ എന്താണ് എന്നതാണ്. പ്രകർഷേണയുള്ള അർത്ഥന എന്നാണ് പ്രാർത്ഥന എന്ന പദത്തിന്റെ അർത്ഥം. പ്രകർഷേണ എന്നാൽ പ്രകൃതിയോട് ആകർഷിക്കൽ എന്നും അർത്ഥന എന്നാൽ യാചന എന്നുമാണ്. ആകർഷിക്കാൻ നടത്തുന്ന യാചന എന്നാൽ പ്രകൃതിയോട് അഥവാ ജരൂപമായി സംഭവിച്ചിരിക്കുന്ന ശക്തിയോട് അതേ ഈശ്വരനോട് ആകർഷിക്കാൻ അഥവാ ഈശ്വരനോടൊപ്പം കൂടിച്ചേരാൻ നടത്തുന്ന യാചനയെന്നാണ്. അപ്പോൾ പ്രാർത്ഥന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈശ്വരനിൽ നിന്നും എന്തെങ്കിലും യാചിച്ചോ അപേക്ഷിച്ചോ വാങ്ങിക്കുക എന്നുള്ളതല്ല, പ്രത്യുത സർവശക്തനും സർവജ്ഞനും സർവവ്യാപിയുമായ ഈശ്വരനോടൊപ്പം ചേരുക, ഈശ്വരനായി തീരുക എന്ന ലക്ഷ്യമാണ് പ്രാർത്ഥനയ്ക്കുള്ളത്. അതിനുവേണ്ടി നാം ഈശ്വരനോട് നടത്തുന്ന യാചനയാണ് പ്രാർത്ഥന. ഈശ്വരനിൽ നിന്നും എന്തെങ്കിലും ലഭിക്കാനുള്ള യാചനയല്ല പ്രാർത്ഥന, പ്രത്യുത ഈശ്വരനെ തന്നെ ലഭിക്കാനാണ് അഥവാ ഈശ്വരനായി തീരാനുള്ള യാചനയാണ് പ്രാർത്ഥന. ഈശ്വരനിൽ നിന്നും എന്തെങ്കിലും യാചിച്ചടിയാൽ അപേക്ഷിച്ച് നേടിയാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് ഈശ്വരനെയാണ്. അതുകൊണ്ട് നാം പ്രാർത്ഥന നടത്തുമ്പോൾ വളരെ ജാഗ്രത പുലർത്തണം. അതെ, ഈശ്വരനോട് യാചിച്ചോ അപേക്ഷിച്ചോ എന്തെങ്കിലും നേടുകയാണെങ്കിൽ നമ്മൾക്ക് നഷ്ടപ്പെടുന്നത് ഈശ്വരനെയായിരിക്കും. ഈശ്വരനെ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് സർവതും നഷ്ടപ്പെടുക എന്നതാണ്. ഈശ്വരനെ നേടിയാലോ സർവതും നേടി എന്നുമാണ്. അതുകൊണ്ട് സർവതും നേടുന്നതിന് വേണ്ടി നാം നടത്തുന്ന യാചനയാണ് പ്രാർത്ഥന. അതെ, പ്രകൃതിയായ അതെ ഈശ്വരനായ സർവശക്തനോട് സർവവ്യാപിയോട് സർവജ്ഞനോട് കൂടിച്ചേർന്ന് ലയിച്ചു ചേർന്ന് അത് തന്നെയായി തീരാൻ നടത്തുന്ന യാചനയാണ് അർത്ഥനയാണ് പ്രാർത്ഥന. പ്രാർത്ഥന നാം എപ്പോഴാണ് നടത്തേണ്ടുന്നത്?
പ്രാർത്ഥന പ്രഭാതത്തിലും പ്രദോഷത്തിലും അതല്ല എങ്കിൽ ആഴ്ചയിലോ മാസത്തിലോ വർഷത്തിലോ ഏതെങ്കിലും ചില ദിവസങ്ങളിലോ സമയങ്ങളിലോ നടത്താനുള്ളതാണെന്നാണ് പലരും ധരിച്ചിരിക്കുന്നതും ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. ഇതിന് ശാസ്ത്രീയമായ യുക്തിപരമായ യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നതാണ് വസ്തുത. മാത്രമല്ല അത് നൈതിക നിയമത്തിന് വിരുദ്ധമാണ്. നാരായണ ഗുരു ആത്മോപദേശ ശതകം എന്ന ജ്ഞാനാമൃതത്തിലെ ഒന്നാം ജ്ഞാനവല്ലരിയിലൂടെ ആദേശിച്ചിരിക്കുന്നത് തെരുതെറെ വീണ വണങ്ങി ഓതിടേണം എന്ന്. തെരുതെറെ വീണ വണങ്ങണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്താ? രാവിലെ വൈകിട്ടും വണങ്ങണമെന്നല്ല. അതല്ല എങ്കിൽ ഏതെങ്കിലും ചില പ്രത്യേക സമയങ്ങളിൽ വണങ്ങണം എന്നല്ല. പിന്നെയോ തെരുതെറെ എന്ന് പറഞ്ഞാൽ നിർത്താതെ നിലയ്ക്കാതെ നിരന്തരമായി നടത്തുന്നതാണ് പ്രാർത്ഥന. ഇതുകൂടാതെ ഗുരു ഗദ്യപ്രാർത്ഥന എന്ന ജ്ഞാനാമൃതത്തിൽ ആദേശിച്ചിരിക്കുന്നു, ആ പരമാത്മാവിനെ ഞാൻ ഊണിലും ഉറക്കത്തിലും ഇടവിടാതെ എല്ലായ്പ്പോഴും ചിന്തിക്കുമാറാകണമേ. അപ്പോൾ ഊണിലും ഉറക്കത്തിലും ഇടവിടാതെ എല്ലായ്പ്പോഴും ചിന്തിക്കുന്നതാണ് പ്രാർത്ഥന. അപ്പോ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും പ്രാർത്ഥിക്കണം. സാധാരണ രീതിയിൽ പ്രാർത്ഥന നടത്താൻ വളരെ ദുഷ്കരമായ രണ്ട് സന്ദർഭങ്ങളാണ് ഉണ്ണുകയും ഉറങ്ങുകയും ചെയ്യുമ്പോൾ പ്രാർത്ഥന നടത്തുക എന്നത്. ആ ദുഷ്കരമായ സന്ദർഭത്തിൽ പോലും പ്രാർത്ഥന നടപ്പുരു പറഞ്ഞതിന്റെ പൊരുൾ എല്ലാ സമയങ്ങളിലും നിലയ്ക്കാതെ നടത്തേണ്ടുന്നതാണ് പ്രാർത്ഥന. അതാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ദാനം ചെയ്തത്, സതതം കീർത്തയന്തോമ, നിരന്തരമായി ഭഗവാനെ പ്രകീർത്തിക്കണം, നൈരന്തരികമായി ഭഗവാനെ പ്രകീർത്തിക്കണം. സാധാരണ ജീവിതത്തിൽ നാം കാണുന്നത് ഏതെങ്കിലും വിഷമഘട്ടങ്ങളിലോ അതല്ലെങ്കിൽ ദിവസത്തിലെയോ ആഴ്ചയിലെയോ മാസത്തിലെയോ വർഷത്തിലെയോ ഏതെങ്കിലും ചില സമയങ്ങളിൽ മാത്രം നടത്തുന്നതാണ് പ്രാർത്ഥനയെന്നാണ്. അല്ല, പ്രാർത്ഥന നടത്തേണ്ടത് നൈരന്തരികമായിരിക്കണം, എല്ലായ്പ്പോഴുമായിരിക്കണം. ഇവിടെ വളരെ രസകരമായ ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. നാരായണ ഗുരു ഊണിലും ഉറക്കത്തിലും ഇടവിടാതെ എല്ലായ്പ്പോഴും ചിന്തിക്കുമാറാകണമേ എന്നതിന്റെ പൊരുൾ എന്തെന്ന് മനസ്സിലാവാത്ത, ചിന്തിച്ചറിയാൻ കഴിയാത്ത, അന്വേഷിച്ചറിയാൻ കഴിയാത്ത ചില ഈ പ്രയോഗത്തെ വെട്ടിത്തിരുത്തിക്കൊണ്ട് പറയുന്നത് ഊണിലും ഉണർവിലും പ്രാർത്ഥിക്കണം ചിന്തിക്കണം എന്നാക്കിയിരിക്കുന്നു. ഗുരു പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ല എങ്കിൽ അതിനെ നമുക്ക് മനസ്സിലാവുന്ന കാര്യത്തിൻ്റെതായ രീതിയിൽ അതിനെ
തിരുത്തുക എന്ന് പറയുന്നതാണ് നാം സ്വീകരിച്ചിരിക്കുന്ന തന്ത്രം അല്ല കുതന്ത്രം. ഇത് നിന്ദ്യമാണ്, നീചമാണ്. ഗുരു ഊണിലും ഉറക്കത്തിലും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഉറക്കത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്ന് സംശയമുണ്ടാകും. തീർച്ചയായും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന എന്താണ് എന്ന് നമ്മെ അനാവരണം ചെയ്തു തരുന്ന, നമുക്ക് അനാച്ഛാദനം ചെയ്തു തരുന്ന, ആദേശിച്ചു തരുന്ന മഹത്തായ ശാസ്ത്രമാണ് ദൈവദശകം. ചെരുപ്പ് കാലിൽ ചേരില്ല എങ്കിൽ ചെരുപ്പിന്റെ പാകത്തിൽ കാല് മുറിക്കുന്നതായ രീതിയിലാണ് ഊണിലും ഉറക്കത്തിലും പ്രാർത്ഥിക്കണമെന്ന് ഗുരു പറഞ്ഞതിന് മനസ്സിലാവാത്തത് കൊണ്ട് ഉറക്കത്തിൽ എന്നുള്ളത് വെട്ടിമാറ്റിയിട്ട് ഊണിലും ഉണർവിലും എന്നാക്കിയിരിക്കുന്നത്. ഈ തിരുത്തൽ ബുദ്ധിക്ക് വിദൂര നമസ്കാരം കൂടി പറഞ്ഞുകൊള്ളട്ടെ. പ്രിയമുള്ളവരെ, ഗുരുവിന്റെ പദം പ്രയോഗം ഇങ്ങനെയാണ്: പരമാത്മാവിനെ ഞാൻ ഊണിലും ഉറക്കത്തിലും ഇടവിടാതെ എല്ലായ്പ്പോഴും ചിന്തിക്കുമാറാകണമേ. ഊണിലും ഉറക്കത്തിലും ഇടവിടാതെ എല്ലായ്പ്പോഴും ചിന്തിക്കുമാറാകണമേ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കണം എന്നാണ്. അപ്പോൾ പ്രാർത്ഥന പ്രഭാതത്തിലും പ്രദോഷത്തിലും മാത്രം നടത്താനുള്ളതല്ല. അതല്ല എങ്കിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ നടത്താനുള്ളതുമല്ല. പ്രത്യുത പ്രഭാതം മുതൽ പ്രഭാതം വരെയാണ് പ്രാർത്ഥന നടത്തേണ്ടുന്നത്. അതിനെ അല്പം കൂടി വിശദീകരിച്ചു പറഞ്ഞാൽ, വിസ്തരിച്ചു പറഞ്ഞാൽ, ജനനം മുതൽ മരണം വരെയാണ് പ്രാർത്ഥന. ജനിക്കുന്നത് പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം, അല്ല ജനിപ്പിക്കേണ്ടുന്നത് പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം. അതെങ്ങനെയാണ് എന്ന് നമുക്ക് പിന്നാലെ ഗ്രഹിക്കാം. ദൈവദശകത്തിലൂടെ അത് ഗ്രഹിക്കാൻ കഴിയും. ജനിക്കുകയല്ല, ജനിപ്പിക്കുകയാണ്. ആ ജനിപ്പിക്കുന്നത് പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം. ആ പ്രാർത്ഥന എന്താണ് എന്ന് ഉപനിഷത്തിൽ പറയുന്നുണ്ട്. അതാണ് ഗുരു ഉപനിഷദുക്തി രഹസ്യം ഓർത്തിടേണം എന്ന് അരുളിയിട്ടുള്ളത്. പ്രാർത്ഥന എന്ന് പറയുന്നത് ജനനം മുതൽ മരണം വരെയാണ്. അതെ, ജനിക്കുന്നത് പ്രാർത്ഥനയോടെ, ജീവിക്കുന്നത് പ്രാർത്ഥനയോടെ, മരിക്കുന്നതും പ്രാർത്ഥനയോടുകൂടി ആയിരിക്കണം. പ്രാർത്ഥനയോടുകൂടി മരിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും മരിക്കാൻ പറ്റും. ജീവിതത്തിലെ സർവസന്ദർഭങ്ങളിലും നമുക്ക് പ്രാർത്ഥന നടത്താൻ പറ്റും. അങ്ങനെ നടത്താൻ കഴിയുന്നത് യാതൊന്നുണ്ടോ അതുമാത്രമാണ് പ്രാർത്ഥനയെന്നും നാം മനസ്സിലാക്കണം. ദൈവദശകത്തിന്റെ ഈ പഠന പ്രക്രിയയിൽ നമുക്ക് ആ മഹത്തായ പ്രാർത്ഥന എന്താണ് എന്ന് നാരായണ ഗുരു നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്, വെളിവാക്കി തരുന്നത് എന്താണെന്ന് നമുക്ക് ഗ്രഹിക്കാം. ഇവിടെ പ്രാർത്ഥനയെ സംബന്ധിച്ച് നാം വെച്ചു പുലർത്തിയിരിക്കുന്ന സർവ തെറ്റായ ധാരണകളെയും മാറ്റിമറിക്കുന്ന മഹത്തായ ജ്ഞാനമാണ് ഗുരു ദൈവദശകത്തിലൂടെ നൽകിയിരിക്കുന്നത്. തത്സംബന്ധമായ
കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പിന്നാലെ ഗ്രഹിക്കാം. ഇത്രമാത്രം കൊണ്ട് ഇവിടെ ഞാൻ അർദ്ധവിരാമം ഇടുന്നു. എല്ലാവർക്കും നമസ്കാരം.